ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ തന്നെ നമ്മളെ പുതിയ വീട് വെക്കുന്നുണ്ട് കേട്ടോ. ഇന്നല്ല കേട്ടോ, പുതിയ വീട് വെക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ വീട്ടിൽ കണ്ട് പോവുകയാണ്, പണിക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കുറേ ദിവസം ഇൻഷാല്ലാ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നൊക്കെ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എന്തായാലും വേണ്ടില്ല നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാനും ഉക്കാക്കിയുണ്ട് കേട്ടോ, പിന്നെ മുത്തുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പാടത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചായയും ഒക്കെ ആയിട്ട് ഞാൻ പിന്നാറുണ്ട് കേട്ടോ. എന്നെ ഇട്ടിട്ടും മിക്കവാറും ഞാൻ അവിടെ എത്തും. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേനും അവരവിടെ എത്തിയിട്ടുണ്ടാവും. അമ്മ അങ്ങനെ പോകണേ രണ്ടാളും ഇപ്പച്ചും കുട്ടിയും കൂടിയിട്ട് കേട്ടോ. പിന്നെ കാരൻ്റെ ഒപ്പം നടന്നാലും നമ്മൾ എത്തില്ല ഗൈസ്. പിന്നെ അങ്ങനെ തോടാണ് ഇത് കേട്ടോ. അപ്പോൾ ഈ തോടൊക്കെ ചാടി കിടന്ന് പടച്ചോനെയും കത്തോളിയെന്നും പറഞ്ഞിട്ട് ഒറ്റ ചാട്ടൊക്കെ ചാടിയിട്ടാണ് അങ്ങനെ പോകുന്നത്. പിന്നെ ഇപ്പോൾ നമ്മളെ തൊഴിലുറപ്പിന് ചേച്ചിമാരുണ്ടല്ലോ, ഓലൊക്കെ വഴിയൊക്കെ ഇവിടെ വൃത്തിയാക്കിയതിന് ശേഷം പൊന്തൊക്കെ പോയ കാരണം നല്ല അടിപൊളിയാട്ടോ തോട്. പിന്നെ ഇതാ ഇങ്ങനെ ബാക്ക് സൈഡിലേക്കൊക്കെ അത് കുറേ അങ്ങനെ ഉണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ല വൃത്തിയാക്കിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു കണ്ടപ്പുറത്തെ സൈഡൊക്കെ നോക്കിയാൽ മൊത്തം കാണാം കേട്ടോ. പിന്നെ 4 പുറം പാടമാണ്, എങ്ങോട്ട് നോക്കിയാലും പാടം. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പോൾ അതാ കാണുന്നത്, അതാണ് നമ്മളെ വീട്. അങ്ങനെ എന്നോട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. മിക്കവാറും ഞാൻ വേഗം പോയില്ലെങ്കിൽ എൻ്റെ മണ്ടക്ക് 4 കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മളത് വേഗം പോയിട്ടോ. അപ്പോൾ ഇനി കൈയൊക്കെ പിടിച്ച് കയറ്റിയിട്ടുണ്ട്. അങ്ങനെ പകുതിക്കൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നോക്കുമ്പോൾ ദൂരം എങ്ങനെയൊക്കെ തോന്നുന്നു വെച്ചെങ്കിലും നടന്ന് കഴിഞ്ഞിട്ടുണ്ട് പെട്ടെന്ന് എത്തുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് വൈകുന്നേരത്തൊക്കെ ഇങ്ങനെ പോകാനൊക്കെ കേട്ടോ. നല്ല കാറ്റുണ്ട്, നല്ല പാടൊക്കെ ആയതുകൊണ്ട് നല്ല അടിപൊളി കാറ്റുണ്ട്. വേനൽക്കാലം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയും കടന്ന് കണ്ടങ്ങളൊക്കെ ചാടി കടന്ന് വരാം കേട്ടോ. വർഷക്കാലം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വെള്ളമൊക്കെ വരമ്പൊക്കെ മുങ്ങണ സൈസ് വെള്ളം വന്നിട്ടുണ്ടെങ്കിലേ പ്രശ്നമുള്ളൂ. അപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് സൂര്യൻ ഇങ്ങനെ മങ്ങി വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ടൈലിൻ്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ടൈലിൻ്റെ പണി എടുക്കുന്നത് ആരുമല്ല കേട്ടോ, അക്കാൻ്റെ അനിയൻ തന്നെയാണ്. ടൈലിൻ്റെ വർക്കാണ്. അപ്പോൾ അവൻ്റെ പണിക്കാരൻ തന്നെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ, വീട്ടിൽ നമ്മളവിടെ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ നടന്ന് ലാസ്റ്റ് ഇവിടെ എത്തിയിട്ടാണ്. മുത്ത അവിടെ കരയ്ക്ക് കയറി നിന്ന് എന്നെ നോക്കി മാനം കെട്ടി നിൽക്കുക. ഞാനാണെങ്കിൽ ഞാൻ വീഡിയോ പിടിച്ചിരിക്കുക. അങ്ങനെ ചായ അവൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് വീട്ടിലത്തെ കാഴ്ചകൾ കാണാമല്ലേ. അപ്പോൾ ഫസ്റ്റ് നമ്മളിങ്ങോട്ട് കയറി നോക്കി നോക്കുമ്പോൾ നമ്മൾ വന്ന വഴിയൊന്നും കാണണ്ടേ. ഇതാ ഇങ്ങനെ പോയി ആ ലാസ്റ്റ് ഇത് വെള്ളം കാണാനില്ലേ, അവിടുന്ന് നമ്മളിങ്ങോട്ട് നടന്നു വന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നമ്മൾ വന്ന വഴികൾ. പിന്നെ ഇനി ഫസ്റ്റ് തന്നെ വീട്ടിലത്തെ കാര്യം പറയുക വെച്ചെങ്കിൽ നമുക്ക് ആദ്യം തന്നെ കുഴികൾ എണ്ണി തുടങ്ങാം എന്ന് പറയാം. അപ്പോൾ ഇതാ ഒരു കുഴി ഇവിടെ, ഒരു കുഴി അപ്പുറത്ത്, ഒരു കുഴി മറ്റേ പുറത്ത് എന്ന് പറഞ്ഞ മാതിരി ആകെ കുഴികളാണ് കേട്ടോ. അതൊന്നും മൂടിയിട്ടൊന്നുമില്ല, നമ്മളിത് വേസ്റ്റിനും പിന്നെ എന്താ പറയുക സെപ്റ്റി ടാങ്കിൻ്റെ ഒക്കെ സെറ്റാക്കി ഇട്ടതാണ്. അത് മൂടിയിട്ടൊന്നുമില്ല കേട്ടോ, വാർത്തിട്ടിട്ടൊന്നുമില്ല. അങ്ങനെ ആക്കിക്കാണ് നമ്മൾ പാടത്തിൻ്റെതായതുകൊണ്ട് വെള്ളം അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് വേസ്റ്റ് കുഴി കുഴിച്ചതിൻ്റെയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് പോകാം. അത് ബാക്ക് സൈഡാണ് കേട്ടോ നമ്മളത് വരുന്നത്. പിന്നെ 4 പുറം പാടമാണ്, പാടത്തിൻ്റെ ഒരു സൈഡിലായിട്ടാണ് നമ്മളെ വീട് വന്നിട്ടുള്ളത്. 4 പുറം പാടം തന്നെയാണ്. പിന്നെ അയൽവാസികളൊക്കെ ഉണ്ട് ഇഷ്ടമാതിരി. നമ്മളിത് സ്ഥലം മേടിച്ച സമയത്ത് നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരു വീട്ടുകാർ സുനിയേട്ടൻ പറയും, അപ്പുറത്തെ വീട്ടുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതാണ് കേട്ടോ നമ്മളെ കുഞ്ഞു വീട്, മാഷാ അല്ലാ. അപ്പോൾ എന്തായാലും പെട്ടെന്ന് വീട് പണി കഴിഞ്ഞ് കയറി കൂടാനൊക്കെ എല്ലാവർക്കും സാധിപ്പിക്കട്ടെ. ഇതുപോലെ ഒരുപാട് ആൾ ആഗ്രഹിച്ചിട്ടുള്ള ആഗ്രഹങ്ങൾ കൊണ്ട് നടക്കുന്ന ആളുകളുണ്ടാകും. അവരുടെയൊക്കെ ആഗ്രഹം പടച്ച റബ്ബ് പെട്ടെന്ന് സ്വീകരിച്ചിട്ട് നമുക്ക് എല്ലാതും ഹൈറാക്കി തരട്ടെ കേട്ടോ. അപ്പോൾ അതാ ടൈലിൻ്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവർ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളെ കാണിക്കല്ലോ കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അല്ലെങ്കിലോ ഇപ്പോൾ പെൺകുട്ടികൾക്കൊന്നും കൂലിപ്പണിക്കാരെ പറ്റില്ല, എഞ്ചിനീയർമാരും ഡോക്ടർമാരും വക്കീലുമാരും പറഞ്ഞവരൊക്കെ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു കല്യാണം അന്വേഷിച്ച് നടക്കുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ സങ്കടമായി നമ്മൾ കണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനത്തെ വാശികളൊക്കെ ഒന്ന് ഒഴിവാക്കുക. നമ്മളെ പൊന്നു പോലെ നോക്കണേ, നല്ല അധ്വാനിച്ച് നമുക്ക് നല്ലൊരു ഹലാലായ ഭക്ഷണം കൊണ്ട് തരുന്നത് ആരാണോ അതിൽ അപ്പുറത്തേക്ക് വലിയൊരു ജോലിയും കിട്ടിയിട്ടൊന്നും കാര്യമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ വലിയ ഡിമാൻഡുകളൊന്നും ഇല്ലാണ്ട് എല്ലാ ജോലിക്കാർക്കും വേണ്ട കല്യാണം കഴിക്കാം. അപ്പോൾ എന്തായാലും ഒക്കെ സെറ്റ് ആയിക്കോളൂ കേട്ടോ, ടെൻഷൻ അടിക്കണ്ട. ഞാൻ അവൻ്റെ പേരൊന്നും പറയുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇങ്ങനെ ഇപ്പുറത്ത് വന്നാലേ ഇതൊരു കിണറാണ് കേട്ടോ. JCBക്ക് കുത്തിയിട്ടുള്ള കിണറാണ്. ഇവിടെയൊക്കെ JCBക്ക് കേട്ടോ കുത്തുക. നമ്മൾ പാറയാണ് കേട്ടോ ഇവിടെയൊക്കെ ഈ ഭാഗത്തുള്ളത്. അപ്പോൾ നമ്മൾ കക്കൂസും കൊണ്ട് കുത്തിയിൽ തന്നെ പാറയാണ് സംഭവം. പിന്നെ പൊട്ടിക്കേണ്ടി വന്നു ലാസ്റ്റ് ഇട്ടാ. അപ്പം ഇനി ഇതിൽ നിന്നാണ് ഇപ്പോൾ നമ്മൾ വെള്ളമൊക്കെ എടുക്കണതൊക്കെ. അങ്ങനെ നമ്മൾ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ജനലിൻ്റെ ഉള്ളിൽ കൂടെ റൂമിൽ നിന്ന് നോക്കുമ്പോഴും പാടം. അപ്പുറത്തെ സൈഡിലേക്ക് പോയാലും ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും പാടത്തേക്കുള്ളൊരു വ്യൂ ആണ് കേട്ടോ. നല്ല അടിപൊളി കാറ്റുണ്ട്. പിന്നെ അടുക്കളയിൽ കുറച്ച് ടൈലിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വെള്ള ടൈലാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ നമ്മളെ വടക്കേ പുറത്തേക്ക് ഇങ്ങോട്ട് കടന്നാൽ പാടത്തിൻ്റെ നമ്മൾ വന്നല്ലോ ആ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ എത്തുന്നത്. പിന്നെ ബാക്കിയുള്ള ഒന്ന് കാണിച്ചു തരാൻ എന്താ വെച്ചെങ്കിൽ മൊത്തം പണിയൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഓരോ തലക്ക് ഇങ്ങനെ ഇട്ട് വരുന്നുള്ളൂ. അത് തന്നെയാണ് ബാക്കിയുള്ളതൊന്നും കാണിച്ചു തരാം കേട്ടോ. ഇൻഷാല്ലാ കാണിച്ചു തരാം. പിന്നെ ഇവിടെ നമ്മളെ പാത്രം കഴുകുന്ന ഒരു സ്ഥലമാണ്. അവിടെ മൊത്തത്തിൽ ഇത് അടുക്കളയിൽ നിന്ന് അങ്ങോട്ട് നോക്കിയാലും പാടം. അതായത് തന്നെയാണ് ഇതിൻ്റെ ഉള്ളത്തെ കാഴ്ചകൾ കേട്ടോ. പിന്നെ ഇൻഷാല്ലാ ഒക്കെ കാണിച്ചു തരേണ്ടി കേട്ടോ ഓരോന്നായിട്ട്. പിന്നെ വാർപ്പിൻ്റെ ടെറസിൻ്റെ മേലേക്ക് പോയാലാണ് കേട്ടോ നല്ല അടിപൊളി വ്യൂ എടുക്കുന്നത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മളെ വാർപ്പിൻ്റെ മേലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇതാണ് എന്താ പറയുക, ഏക്കർ കണക്കിന് പാടാണ് കേട്ടോ. നെൽപ്പാടങ്ങളാണ് ഈ കിടക്കുന്നത്.
മൊത്തം നെൽപ്പാടം, നാലിപ്പുറവും നെൽപ്പാടം. അപ്പോൾ ഒരു വൈകുന്നേരം സമയങ്ങളിലൊക്കെ നല്ല ഭംഗിയായിട്ടാണ് കാണാൻ. അപ്പോൾ എന്തായാലും ഇതാ, പിന്നെ അപ്പുറത്തെ സൈഡിലൊക്കെ അവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ, ഒരുപാട് വീടുകളുണ്ട്. പിന്നെ ഇതാ നോക്കി കണ്ട എന്ത് ഭംഗിയാണ് കാണാൻ, നല്ല രസമുണ്ട്. പിന്നെ ആ ദൂരെ കാണുന്നത് ഇതാ ഒരു ഫാക്ടറിയാണ് കേട്ടോ, മിക്സർ പിന്നെ ബിസ്ക്കറ്റ് അങ്ങനത്തെ ഒക്കെ റസ്ക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയാണ്. ആ ദൂരെ പുക പോണ പോലെ ഇങ്ങനെ തോന്നുന്നുണ്ടല്ലോ, അവിടെ നിന്ന് ഉള്ളതാണ് അവിടെയാണ് കേട്ടുള്ളത്. പിന്നെ നല്ല കൊറ്റികളൊക്കെ ഇങ്ങനെ പാറി നടക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്ത് ആടിനൊക്കെ മേയ്ക്കണ കണ്ട് ആൾക്കാർ. ഫോണിൽ കൂടെ ഇങ്ങനെ നോക്കുമ്പോൾ ക്ലിയർ ആവുന്നില്ല കേട്ടോ, പക്ഷെ നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ നല്ല സെറ്റായിട്ട് കാണാം. അപ്പോൾ നല്ല കൂട്ടത്തോടുക്കനെ കൂടി കുറ്റികളൊക്കെ പാറി നടക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ട്രാക്ടറൊക്കെ ഇങ്ങനെ ഇറങ്ങാൻ തുടങ്ങിയിരിക്കണം കേട്ടോ, ഇങ്ങനെ വളം ഇടാൻ വേണ്ടിയിട്ട് കണ്ടം പൂട്ടണമൊക്കെ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ അത് കാരണം ഇങ്ങനെ കുറ്റികൾ പാടത്തുനിന്ന് പോവാണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തെ കാഴ്ചകൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ അങ്ങോട്ട് താഴത്ത് നോക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഞാൻ കാട്ടി തന്നല്ലോ, ആ ഒരു കിണറാണ് കേട്ടോ ഇതുള്ളത്. നല്ല വേനൽക്കാലത്ത് ഇതിൽ കുറച്ചെങ്കിലും വെള്ളം ഇല്ലാതിരിക്കൂല കേട്ടോ. അപ്പോൾ എന്തായാലും കണ്ടോ, ഞാനിങ്ങനെ പകുതി ഒന്ന് സൂം ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ആ വെള്ള കളർ കാണുന്നതൊക്കെ കുറ്റികളാണ് കേട്ടോ. പിന്നെ അവിടെ എന്താ ഈ ആടിനൊക്കെ മേക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്തെ ഒരു തെങ്ങിൻ്റെ തോട്ടം ഉണ്ടല്ലോ, അവിടെ വലിയൊരു കുളമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇനി നമുക്ക് പിന്നെ വരുന്ന സമയത്തൊക്കെ അവിടേക്കൊക്കെ പോയി കാട്ടി തരണ്ട കേട്ടോ. നമ്മൾ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, കുളത്തിൻ്റെ, എൻ്റെ നാട്ടിലെ കുളം എന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കാണും കേട്ടോ. ചെറിയൊരു 2-3 സെക്കൻഡിൻ്റെ വീഡിയോ ഇട്ടിട്ടുള്ളൂ. നല്ല ഭംഗിയുള്ള അടിപൊളി കുളമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളമില്ലാത്ത സമയത്തൊക്കെ അവിടുന്ന് ഈ പാടത്ത് കൂടെ നടന്നിട്ട് ആ കുളത്തിൽ വന്നിട്ട് അലക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു 2-3 വർഷം മുന്നൊക്കെ നമുക്ക് വെള്ളത്തിന് നല്ല ക്ഷാമമായിരുന്നു അന്ന് അവസരത്തിലൊക്കെ. പിന്നെ അത് കണ്ടോ, നമ്മളെ അതിരിൻ്റെ തൊട്ടപ്പുറത്ത് മുതലേക്കാണ് പാടം തുടങ്ങുന്നത്. അങ്ങനെ അങ്ങോട്ട് നമ്മളെ വീടുണ്ടല്ലോ, നമ്മൾ മിക്കവാറും വീട്ടിലും കാണിക്കുന്നത് അറ്റത്തെ ആ പാടത്തതാണ് കേട്ടോ. അപ്പോൾ അറ്റത്തെ കരയിൽ നിന്ന് ഇപ്പുറത്തെ കര, അങ്ങനെ 2 കരക്കലാണ് ഇപ്പോൾ നമ്മൾ കിടക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് കേട്ടോ നമ്മളിവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ. അപ്പം നല്ല വൈകുന്നേരമായി വന്നിട്ടുണ്ട് കേട്ടോ, മഴക്കാറൊക്കെ ഉണ്ട് നല്ലോണം. പിന്നെ എന്താണ് പറയുക, അങ്ങനെ നമ്മൾ ഇനി അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി പോവാം. പിന്നെ ഇനിയിപ്പോൾ പരിപാടികളൊന്നുമില്ല കേട്ടോ, ചായയൊക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ട്. എന്താ എന്താ പറയാനുള്ളത്, റൊണാൾഡോ 7 മണി പോണ്. റൊണാൾഡോക്ക് പനി പിടിച്ചിട്ട് ആകെ ക്ഷീണത്തിലായിരുന്നുള്ളൂ അല്ലേ മുത്തുവാ? എന്താ നീ നോക്കുന്നത്, പനി കുടിച്ചിട്ട് സൗണ്ടൊക്കെ പോയില്ലേ? പിന്നെ അവനക്ക് വീഡിയോ എടുക്കണതൊക്കെ ഇഷ്ടം കേട്ടോ, പക്ഷെ അതിൽ പറയണതൊന്നും താല്പര്യമില്ല, അതൊക്കെ ഭയങ്കര നാണ. അപ്പോൾ അത് കാരണം ഒന്നും പറയാനൊന്നും നിൽക്കുന്നില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഇങ്ങനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ പോകുന്നു മാത്രമേ ഉള്ളൂ. അങ്ങനെ ഓൻ എന്തൊക്കെയാണ് ഇവിടെ തട്ടി കളിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങാം കേട്ടോ. പിന്നെ നമ്മൾ സ്റ്റെപ്പിൻ്റെ അവിടെ അതുപോലെ ഒരു പറക്കളം കൊടുത്തിട്ട് അതിൽ ഇങ്ങനെ ഗ്രില്ല് കൊടുത്ത് കേട്ടോ. നമ്മളെ അയൽവാസി തന്നെ കേട്ടോ, അൻസാറൊക്കെ പറയും, അൻസാറൊക്കെ ചെയ്ത വർക്കാണ്. പിന്നെ ഒരു ബാത്റൂമിൻ്റെ ഇപ്പോൾ ഞാൻ കാണിച്ചത് കേട്ടോ, ഫുള്ള് കംപ്ലീറ്റ് ആയത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇക്കാകുണ്ട് പാവം, എന്തോ നോക്കിയ ആലോചന, ഭയങ്കര ചിന്ത, ഇനിയിപ്പോൾ എത്ര കെടുക്കണമെന്നുള്ളത് ചിന്തിച്ച് നിൽക്കാൻ കേട്ടോ കാക. എന്തായാലും ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. പഠിച്ച റബ്ബ് നമ്മളെ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യ ആഫിയത്തും ദീർഘായുസ്സും നിൽക്കട്ടെ. നമുക്ക് മനസ്സൊരുക്കി പ്രാർത്ഥനയും ദുആയും മാത്രമേ നമുക്ക് കൂടെ കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മളിങ്ങനെ ഇറങ്ങി പോവാട്ടോ, ചായയൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും മുത്തു ഇതവിടെ വടിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വടി എന്താ പിടിച്ച് നിൽക്കുന്നത് വെച്ചെങ്കിൽ നായ്ക്കളുടെ ശല്യം നല്ലുണ്ട് കേട്ടോ. പിന്നെ ഞാനാണ് വരുന്നുണ്ട് വെച്ചെങ്കിലും എൻ്റെ കൂടെ മിന്നൂസ് ഉണ്ടാവും കേട്ടോ, ചായ കൊടുന്ന് കൊടുക്കാൻ. ഇന്നിപ്പോൾ ഒരു ഇല്ല, മിന്നൂസുള്ള വീട്ടിലാണ്. അപ്പോൾ ഇപ്പം ഉമ്മയും പിന്നെ ഫെമിക്കുട്ടിയും കൂടിയിട്ട് അങ്ങോട്ട് പോയിക്കുകയാണ് കേട്ടോ. പിന്നെ ലക്ഷ്യം പ്രസവിച്ചെടുക്കാണല്ലോ, നമ്മൾ മുന്നേ വീടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയിക്കുകയാണ്. അപ്പോൾ അത് തന്നെ മിന്നൂസ് കുട്ടീനെ കാണാനും പറഞ്ഞിട്ട് അങ്ങനെ കൂടി പോയിട്ടോ ഫെമി. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ പറയാം കേട്ടോ. എന്തായാലും ഇതാ നമ്മൾ തിരിച്ചു പോരാണ് കേട്ടോ. അങ്ങനെ പാടത്തേക്ക് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. വൈകുന്നേരം അതിൻ്റെ ഇങ്ങനെ സൈറ്റിലേക്ക് പോകാണ്ട് എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങാൻ കേട്ടോ. പിന്നെ നമ്മളെ തൊഴിലുറപ്പിൻ്റെ ചേച്ചിമാരൊക്കെ ഇങ്ങനെ പണി മാറ്റി ഇങ്ങനെ കയറി പോകുന്നുണ്ട്. നല്ല കിളികളും കൊക്കുകളൊക്കെ പാറി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ചേച്ചിമാരും പോകുന്നുണ്ട് കേട്ടോ. അവിടേക്ക് കൂട്ടത്തോടുകാൻ ഇരുന്നിരുന്നത് മൊത്തം പാറി പോവാണ്. അങ്ങനെ നമ്മളത് ആ തോട്ടിക്ക് ചാടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിങ്ങനെ തോട്ടിൽ കൂടെ അങ്ങനെ കയറി പോവാം കേട്ടോ. അങ്ങനെ തിരിച്ചു പോവാണ്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായോ ഇല്ലേ എന്നൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാരണം കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇതുവരെ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ് വീട്ടിലേക്ക്. തിരിച്ചു പോയി ബാക്കി പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ വൈകുന്നേരത്തിനുള്ള. പിന്നെ ഇനി ഇതാണ് കേട്ടോ, നമ്മൾ ഇത്രയും ദൂരത്തു നിന്നാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം കേട്ടോ. അതുവരേക്കും അസ്സലാമു അലൈക്കും.